ഇനി നമുക്ക് ക എന്ന അക്ഷരം ഉപയോഗിച്ചിട്ടുള്ള വാക്കുകൾ വായിക്കാൻ പഠിക്കാം. എല്ലാവരും മലയാളം പുസ്തകം പൂമ്പാറ്റ എടുത്തല്ലോ. അത് പേജ് നമ്പർ 20. ക ക എന്ന അക്ഷരം ആയുടെ ചിഹ്നം വെച്ച് എഴുതുമ്പോൾ എന്താ വായിക്കുക നമ്മൾ? കാ. ഈയുടെ ചിഹ്നം ഉപയോഗിച്ച് എഴുതുമ്പോൾ എന്ത് വായിക്കും? കി. ഈയുടെ ചിഹ്നം ഉപയോഗിച്ച് എഴുതുമ്പോൾ എന്ത് വായിക്കും? കീ. പിന്നെ ഊന്റെ ചിഹ്നം ഉപയോഗിച്ച് എഴുതുമ്പോൾ കു. ഊന്റെ ചിഹ്നം ഉപയോഗിച്ച് എഴുതുമ്പോൾ കൂ. റിന്റെ ചിഹ്നം ഉപയോഗിച്ച് എഴുതുമ്പോൾ കൃ. എയുടെ ചിഹ്നം ഉപയോഗിച്ച് എഴുതുമ്പോൾ കെ. എയുടെ ചിഹ്നം ഉപയോഗിച്ച് എഴുതുമ്പോൾ കെ. പിന്നെ ഐയുടെ ചിഹ്നം ഉപയോഗിച്ച് എഴുതുമ്പോൾ കൈ. ഓടെ ചിഹ്നം ഉപയോഗിച്ച് എഴുതുമ്പോൾ കോ. ഓന്റെ ചിഹ്നം ഉപയോഗിച്ച് എഴുതുമ്പോൾ കോ. ഔവിന്റെ ചിഹ്നം ഉപയോഗിച്ച് എഴുതുമ്പോഴോ? കൗ. അമ്മിന്റെ ചിഹ്നം ഉപയോഗിച്ച് എഴുതുമ്പോൾ കം. ഇനി നമുക്ക് ഇതുപയോഗിച്ചിട്ടുള്ള വാക്കുകൾ വായിക്കാൻ പഠിക്കാം. ക വെച്ചിട്ട് തുടങ്ങുന്ന വാക്കാണ് കറി. ക വെച്ച് തുടങ്ങുന്ന വാക്ക് കറി. കാ വെച്ച് തുടങ്ങുന്ന വാക്കോ? കാള. എല്ലാവരും നോക്കി വായിച്ചേ. കാള. കാള. കീ വെച്ച് തുടങ്ങുന്ന വാക്കോ? കിളി. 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 കീ വെച്ച് തുടങ്ങുന്ന വാക്ക് ഏതാണ്? കീരി. കീരി. കൂ വെച്ച് തുടങ്ങുന്ന വാക്ക് ഏതാണ്? കുതിര. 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 കൂ വെച്ച് തുടങ്ങുന്ന വാക്ക് ഏതാണ്? കൂജ. കൂജ. കെ വെച്ച് തുടങ്ങുന്ന വാക്ക് കെട്ടിടം. കെട്ടിടം. കെ വെച്ച് തുടങ്ങുന്ന വാക്ക് കേരം. കേരം. കോ വെച്ച് തുടങ്ങുന്ന വാക്ക് കൊടി. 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 കോ വെച്ച് തുടങ്ങുന്ന വാക്കോ? കോടി. കോടി. ഇനി നമുക്ക് താഴെ കൊടുത്തിരിക്കുന്ന വാക്യങ്ങൾ വായിക്കാൻ പഠിക്കാം. കേരം നിറയും കേരള നാട്. മക്കൾ വായിച്ചേ, മാം വായിക്കുന്ന പോലത്തെ വായിച്ചേ. കേരം നിറയും കേരള നാട്. അത് കഴിഞ്ഞിട്ട് എഴുതിയിരിക്കുന്ന വാക്യം എന്താണ്? കളി കഴിഞ്ഞാൽ കുളിക്കണം. കളി കഴിഞ്ഞാൽ കുളിക്കണം. എല്ലാവരും കുളിക്കാറില്ലേ കളി കഴിഞ്ഞാൽ? ഇനി ഒരു കടങ്കഥ ചോദിക്കട്ടെ മക്കളോട്. മുറ്റത്തെ ചെപ്പിന് അടപ്പില്ല, എന്താണ് അതിൻ്റെ ഉത്തരം? മുറ്റത്തെ ചെപ്പിന് എല്ലാവരുടെയും വീട്ടിലുള്ള ഒരു സാധനമാണ്, നമ്മൾ വെള്ളമൊക്കെ കോരുന്ന ഒരു സ്ഥലം. ഏതാണത്? കിണർ. വെരി ഗുഡ്. അപ്പോൾ നമ്മൾ ക എന്ന അക്ഷരം വെച്ച് വരുന്ന വാക്കുകൾ വായിക്കാൻ പഠിച്ചു. ഇനി അടുത്ത അക്ഷരം ഏതാണ്? ഖ. ഖ. ഖ വെച്ചിട്ട് വരുന്ന വാക്ക് ഏതാണ്? നഖം. കണ്ടോ? നഖം. ഏതാ നഖം? ഇത് നഖം. പിന്നെ ഏതാണ് ഖ വെച്ചിട്ട് വരുന്ന വാക്ക്? മുഖം. എന്താണ്? മുഖം. അത് ഉപയോഗിച്ച് വരുന്ന വാക്യം ഏതാണ്? അനു. എല്ലാവരും നോക്കി വായിച്ചേ. അനു മുഖം കഴുകി. എന്താണ്? അനു മുഖം കഴുകി. എല്ലാവർക്കും മനസ്സിലായില്ലേ? ഇന്ന് നമ്മൾ എന്തൊക്കെയാ പഠിച്ചത്? ക വച്ചു തുടങ്ങുന്ന വാക്കുകൾ വായിക്കുവാനും ഖ വച്ച് തുടങ്ങുന്ന വാക്കുകൾ വായിക്കുവാനും. ഓക്കെ ചിൽഡ്രൻ, താങ്ക് യു. ടേക്ക് കെയർ.
See you in next class. Bye bye.